ഹലോ എവ്രിവൺ, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഓസ്കിക്ക് ശേഷം ഒരു ലോങ് ഗ്യാപ്പിന് ശേഷമാണ് ഞാനൊരു എഡ്യൂക്കേഷണൽ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഞാൻ ICU നഴ്സസിന് വേണ്ടിയിട്ട് ഒരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ വെന്റിലേറ്റർ സെറ്റ് ചെയ്യുമ്പം നമ്മൾ ലോ പ്രഷർ അലാമും സെറ്റ് ചെയ്യാറുണ്ട്, ഹൈ പ്രഷർ അലാമും സെറ്റ് ചെയ്യാറുണ്ട്. അപ്പം ലോ പ്രഷർ അലാം ഉണ്ടാവാനുള്ള കാരണവും ഹൈ പ്രഷർ അലാം ഉണ്ടാവാനുള്ള അതിൻ്റെ കോസസ് റിമെമ്പർ ചെയ്യാനുള്ള രണ്ട് മെത്തേഡ്, അതായത് ഞാൻ ഉപയോഗിക്കുന്ന രണ്ട് ഈസി മെത്തേഡുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യത്തെ മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട വേർഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോൾഡ് എന്നുള്ളതാണ്. HOLD, ഹോൾഡ്. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ പ്രഷർ ദാറ്റ് കോസസ് ഒബ്സ്ട്രക്ഷൻ, കോസ്ഡ് ബൈ ഒബ്സ്ട്രക്ഷൻ ആണ്. പിന്നെ ലോ പ്രഷർ അലാം കോസ്ഡ് ബൈ ഡിസ്കണക്ഷൻ. സോ HOLD അതാണ് ഒരു മെത്തേഡ്. നമ്മൾ രണ്ടാമത്തെ മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോ പ്രഷർ അലാം ഉണ്ടാവുന്നത് ലോ പ്രഷർ L, സ്റ്റാർട്ടിങ് വിത്ത് ലെറ്റർ L ആണ്. അപ്പം ലീക്സ് കൊണ്ടുണ്ടാവാം, പിന്നെ കഫ് ഡിസ്കണക്ഷൻ കൊണ്ടുണ്ടാകാം, പിന്നെ ട്യൂബ് ഡിസ്പ്ലേസ്മെന്റ്. അപ്പം L എന്നുള്ള ഓർത്തിരുന്നാൽ മതി. ലോ പ്രഷർ അലാം ലീക്സ്. പിന്നെ ഹൈ പ്രഷർ അലാം കോസസ് ഡിഫറെൻറ്റ് കോസസ് ഉണ്ട് അത് വരാനായിട്ടുള്ളത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻക്രീസ് ഇൻ പ്രഷർ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഹൈ പ്രഷർ അലാം ഉണ്ടാവുന്നത്. അപ്പം അതിലൊരു സെൻറ്റൻസ് ഓർത്തിരുന്നാൽ മതി. 2 PB സാൻഡ്വിച്ചസ് ക്യാൻ മേക്ക് യു സിക്ക്. അതായത് 2 പീനട്ട് ബട്ടർ സാൻഡ്വിച്ചസ് ക്യാൻ മേക്ക് യു ഫീൽ സിക്ക്. സോ 2 P's എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൾമിനറി എഡീമ, ന്യൂമോതൊറാക്സ്. 2 B's എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രോങ്കോസ്പാസം, പിന്നെ ബൈറ്റിങ്. അപ്പം 2 P'സും 2 B'സും. പിന്നെ അടുത്ത വേർഡ് നമ്മൾ ഓർത്തിരിക്കേണ്ടത് സിക്ക് എന്നുള്ള വേർഡാണ്. സിക്ക് എന്നുള്ള വേർഡിൽ 3 ലെറ്റേഴ്സ് ആണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. SCK. S means secretions, C means cough, K means kink. So 2 PB's sandwiches can make you feel sick. So all these help you to remember all the key causes of high pressure alarms. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊരു ചെറിയൊരു ടിപ്പാണ്. ഇങ്ങനെയുള്ള വീഡിയോസ്, ഇങ്ങനെയുള്ള ടിപ്സ് അറിഞ്ഞിരിക്കണതിന് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ഈ വീഡിയോയുടെ ഇടയിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. എന്തെങ്കിലും ICU സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ടിപ്സ് അറിഞ്ഞിരിക്കണമെങ്കിൽ മെസ്സേജ് ചെയ്യുക. I hope this is very helpful for you guys. Thank you so much and goodbye. Bye-bye.